നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ കണ്ടസ്റ്റൻ്റ് ആയിരുന്ന അഭിഷേക് ജയദീപ് പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ്റെ അമ്മയുടെ ഒരു ഇൻ്റർവ്യൂ കുറച്ച് നേരം മുമ്പ് ഞാൻ കണ്ടായിരുന്നു. സീരിയസ്ലി മാൻ, എനിക്ക് ആ അമ്മയോട് വല്ലാത്തൊരു സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ തോന്നിപ്പോയി. കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, അഭിഷേക് ജയദീപ് ഈ LGBT കമ്മ്യൂണിറ്റിയിൽപ്പെട്ടൊരു ആളാണ്, ഗേ ആണ്. അപ്പോൾ പുള്ളിക്കാരനെ പുള്ളിക്കാരൻ്റെ അമ്മ വളരെ സ്നേഹത്തോടെയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്, എന്താണെങ്കിലും എൻ്റെ മകനല്ലേ എന്ന്. അതെ, മകനാണ്, മക്കളാണ് അല്ലേ. അപ്പോൾ ഈ LGBT കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എന്തോരം ആളുകൾ അവരുടെ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വാക്കൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ പുള്ളിക്കാരൻ്റെ അമ്മ പറയുന്നുണ്ട്, ആദ്യം സ്വന്തം വീട്ടിലെ മാതാപിതാക്കൾ ആണ് ആ മക്കളെ ഞാൻ അക്സെപ്റ്റ് ചെയ്യേണ്ടത്, പിന്നെയാണ് സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇവിടെ സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യാത്ത ആളുകളാണ് ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ. സോ എൻ്റെ കുടുംബത്തിൽ ഞാൻ ഇങ്ങനെ ഉള്ള കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളെന്നെ വളർത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സമൂഹം എന്ത് പറയും, സമൂഹം എന്ത് ചിന്തിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം മക്കളേനെ ആട്ടിയിറക്കി വിടുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് മാതാപിതാക്കൾ ആക്ച്വലി ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന മാതാപിതാക്കൾ എന്താ മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, അത് അവരുടെ തെറ്റൊന്നല്ലോ. LGBT കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാവുന്ന എന്താ തെറ്റാണോ? എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവര് സ്വമേധയാ അവിടുന്ന് എനിക്ക് നിങ്ങളുടെ വയറ്റിൽ തന്നെ പിറക്കണം, എനിക്ക് ഈ അച്ഛൻ്റെയും ഈ അമ്മയുടെയും മകനായിട്ട് അല്ലെങ്കിൽ മകളായിട്ട് തന്നെ പിറക്കണം എന്നുള്ള അവരുടെ ഡിസിഷൻ്റെ പേരിൽ വന്നതല്ല. അത് ഈ മാതാപിതാക്കളുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ ഇടയിൽ ഇൻ്റർകോഴ്സ് നടന്നിട്ട് അല്ലേ, യൂഷ്വലി അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടന്നിട്ട് അവർക്ക് കുട്ടി ജനിക്കുന്നതാണ്. അങ്ങനെ കുട്ടി ജനിച്ചിട്ടാണ് ഈ എന്താ പറയുക, ആണും പെണ്ണും അതിൽ ഗേയും ലെസ്ബിയനും അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അവരുടെ മക്കളായിട്ടാണ് ജനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരേനെ 100% എങ്ങനെയാണെന്നുണ്ടെങ്കിലും അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ, അക്സെപ്റ്റ് ചെയ്യണം. അത് റെസ്പോൺസിബിലിറ്റി തന്നെയാണ്, മനസ്സിലായില്ലേ? അതിൽ നിന്ന് ഒരിക്കലും ഒരു മാതാപിതാക്കൾക്കും വിട്ടൊഴിയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെ എങ്ങനെയാണ് എഴുതിത്തള്ളുക? പിന്നെ അതേപോലെ ഈ അഭിഷേക് ജയദീപിൻ്റെ അമ്മ എന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഒരുപാട് ആൾക്കാർ അഭിഷേക് ജയദീപിൻ്റെ അമ്മയെടുത്ത് പറഞ്ഞൊരു കാര്യമാണ് അത്ര, അവനെ ചേർത്ത് പിടിക്കണം എന്ന്. ഈ LGBT കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഈ വീട്ടിൽ നിന്നൊരു സപ്പോർട്ടും അക്സെപ്റ്റൻസും ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് അത്ഭുതം തോന്നിയില്ല. കാര്യം സത്യമാണ്, ഹോപ്പ്ലെസ് ആയി പോവില്ലേ? കാരണം സ്വന്തം വീട്ടിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നില്ല, സമൂഹത്തിൽ നിന്ന് പിന്നെ കിട്ടുകയില്ല, വീട്ടിൽ നിന്ന് കിട്ടാത്ത സമൂഹത്തിൽ നിന്ന് കിട്ടില്ലല്ലോ. അപ്പോൾ അവർക്ക് ഹോപ്പ്ലെസ് ആവുന്ന ആൾക്കാരുണ്ട്, അവർ ആത്മഹത്യയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതേപോലെ ഒരുപാട് LGBT കമ്മ്യൂണിറ്റിയിൽ പെട്ട ആളുകൾക്ക് സ്വന്തം ഐഡൻറ്റിറ്റി സ്വന്തം വീട്ടിൽ പോലും പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കാര്യം എന്താണ്, അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു ഭയം ഒരു വശത്തു കൂടെ, പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടും എന്നുള്ളൊരു ഭയം മറ്റൊരു വശത്തിലൂടെ. പലരും ഈ ഐഡൻറ്റിറ്റി പുറത്ത് പറയാതെ തന്നെ ഇതിങ്ങനെ വെച്ച് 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 മെൻ്റലി ഫ്രസ്ട്രേറ്റഡായി ഡിപ്രസ്ഡായി പലരും ആ ലെവലിൽ തന്നെ പോയിട്ടും ജീവിതം പകുതി മുക്കാലും കളയേണ്ടി വരുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നൊരു സംഭവം, ഈ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വന്തം ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാതെ മുമ്പോട്ട് പോകുന്ന ആളുകളും ആക്ച്വലി ഉണ്ട്. പക്ഷേ ഈ എഡ്യൂക്കേഷനുമായിട്ട് മുമ്പോട്ട് പോകുന്ന സമയത്ത് തന്നെ ഈ ഐഡൻറ്റിറ്റി വീട്ടിലറിഞ്ഞതിന് ശേഷം വെളിയിലാക്കപ്പെടുന്ന ആൾക്കാരും ആക്ച്വലി ഉണ്ട്. അപ്പോൾ അവർക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകൾ ആ എങ്ങനെയെങ്കിലുമൊക്കെ എഡ്യൂക്കേഷൻ പൂർത്തീകരിച്ചിട്ട് അവർ നല്ല സ്ഥാനത്തേക്ക് എത്തിയിട്ട് നല്ല ജീവിതമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നവരുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഈ എഡ്യൂക്കേഷൻ പാതി വഴിയിൽ വെച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതുകൊണ്ട് തന്നെ മുറിയുന്ന ആൾക്കാരുണ്ട്. അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റാത്ത സാഹചര്യത്തിലൂടെ മുമ്പോട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
അവര് ലൈഫിൽ എവിടെയും എത്താതെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് പണ്ടാറടങ്ങിയിട്ട് വേറെ മോശമായിട്ടുള്ള രീതിയിൽ ജീവിക്കേണ്ടി വരുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. അതൊരു റിയാലിറ്റിയാണ്. അതായത് നല്ല കഴിവുള്ള, പഠിക്കാൻ കഴിവുള്ള, വേറെ ഒരുപാട് ടാലൻസ് ഉള്ള, ഇനിയിപ്പോൾ ജോലിക്ക് പോയാൽ തന്നെ അവിടെ കഴിവ് തെളിയിക്കാൻ സാധ്യതകളുള്ള ആളുകൾ ഈ കമ്മ്യൂണിറ്റിയിൽ ആക്ച്വലി ഉണ്ട്. പക്ഷേ അവർക്ക് വീട്ടിൽ നിന്ന് ഒരു അക്സെപ്റ്റൻസ് കിട്ടാത്തത് കൊണ്ട് തന്നെ അവരുടെ സാഹചര്യങ്ങൾ കംപ്ലീറ്റ്ലി മാറി, ഹോപ്പ് നഷ്ടപ്പെട്ട് അവർ വേറെ റൂട്ടിലേക്ക് പോയിട്ട് ഒന്നൊന്നും അല്ലാതായി പോകുന്ന സാഹചര്യത്തിലൂടെ ജീവിച്ചു പോകുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഈ കമ്മ്യൂണിറ്റിക്കകത്ത്. സോ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഒന്നാമത് ഇത് പറയാൻ മടിക്കരുത്, സ്വന്തം വീട്ടിൽ ഇത് പറയാൻ വേണ്ടിയിട്ട് ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർ മടിക്കരുത്. പിന്നെ മാതാപിതാക്കളോട് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ വീട്ടിൽ ഇത് ഇവർ പറയുന്ന സമയത്ത്, ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന സമയത്ത് അവർ ചവിട്ടി പുറത്താക്കുന്നതിന് പകരം അവരെ ഒന്ന് മനസ്സിലാക്കാനും കൂടെ നിർത്താനും ഒക്കെ ഒന്ന് ശ്രമിക്കുക, അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുക, പഠിപ്പിക്കുക, അവരെ നല്ല നിലയിൽ എത്തിക്കുക. കാര്യം സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർക്ക് നല്ല സപ്പോർട്ടും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അവർ മോശമായ വഴിക്കൊന്നും പോവില്ല. അവർ നല്ല രീതിയിൽ എല്ലാവരെയും പോലെ തന്നെ ജീവിച്ച് മുമ്പോട്ട് പോകും, നല്ല നിലയിലെത്തും. പല LGBT കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരും പെട്ടുപോകുന്നത് അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള റൂട്ടിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നത്, അവരെ ആ സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നത് വീട്ടിൽ നിന്ന് തടയപ്പെടുന്നത് കൊണ്ടാണ്. അവർക്ക് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ ഈ ട്രാൻസ്ജെൻഡർ, ഇപ്പോൾ ഞാൻ ലെസ്ബിയൻ ഗേ കാര്യം മാത്രമല്ല പറയുന്നത്, ഇപ്പോൾ അവരെക്കാട്ടിലും ദാരുണമായ അവസ്ഥയാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ അവസ്ഥ. ദാരുണമായ അവസ്ഥയാണ്. അവരെന്നെ ഗേ ലെസ്ബിയൻ ആൾക്കാരെയൊക്കെ പിന്നെയും ചിലപ്പോൾ കുറേയൊക്കെ വീട്ടിൽ അംഗീകരിക്കുന്നുണ്ടാവാം. കമ്പാരിറ്റീവ്ലി, ഐ ഡോണ്ട് നോ, കമ്പാരിറ്റീവ്ലി ചിലപ്പോൾ അംഗീകരിക്കുന്നുണ്ടാവാം, കുറവാണ്, എന്നാലും അംഗീകരിക്കുന്നുണ്ടാവാം. പക്ഷേ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെന്നെ ഐ ഡോണ്ട് തിങ്ക് സോ, വീട്ടിലൊന്നും അതൊക്കെ കേൾക്കേണ്ട താമസം, ചവിട്ടി വെളി തള്ളിക്കളയും. അവരുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ദാരുണമാണ്. അപ്പോൾ നമ്മളവരെ ബ്ലെയിം ചെയ്യും പല കാര്യത്തിലും, നമ്മളവരെന്നെ ബ്ലെയിം ചെയ്യും. ഇപ്പോൾ അവരെന്തെങ്കിലും നടക്കണം അങ്ങനെ നടക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കും, പറയുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കണം, നമ്മൾ മനസ്സിലാക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ, സ്വന്തം വീട്ടിൽ നിന്ന് അവർക്ക് അക്സെപ്റ്റൻസ് ഇല്ല സൊസൈറ്റിയിൽ. പിന്നെ പറയേ വേണ്ട, ട്രാൻസ്ജെൻഡേഴ്സിനൊന്നും പിന്നെ ഭൂരിഭാഗം വരുന്ന ആൾക്കാരും അവരൊന്നും തിരിഞ്ഞു നോക്കില്ല, അല്ലെങ്കിൽ അവരെയൊക്കെ വെറും വേറൊരു രീതിയിലാണ് കാണുന്നത്. അവരൊരു ഉപദ്രവകാരികളാണെന്നുള്ള രീതിയിൽ ജനറലൈസ് ചെയ്തിട്ടാണ് കാണുന്നത്. അപ്പം അവർക്ക് എവിടെയും അവസരമില്ലാത്തൊരു സാഹചര്യത്തിലേക്കൊക്കെ അവസരത്തിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരിലും ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട് നല്ല നിലയിൽ, ഗംഭീരമായിട്ട് റിച്ച് ആയിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ഇല്ലെന്നല്ല ഞാൻ പറയണത്, ഇല്ലെന്നല്ല പറയുന്നുണ്ട്. പക്ഷേ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി സ്പെസിഫിക് ആയിട്ട് ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റീൻ്റെ അടുത്ത്, LGBT കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ, ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റീൻ്റെ എടുത്ത് പറയുമ്പോൾ അവരുടെ ഇടയിൽ ഈ ഒരു തരത്തിലും എത്താൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ വളർന്നു വന്ന് എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ടീം ആൾക്കാരുണ്ട്. അവരുടെ ഒക്കെ അവസ്ഥ ദാരുണമാണ്. സൊസൈറ്റിയിൽ ദാരുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിതാപകരമാണ്, പരിതാപകരം. അത് മെയിൻലി ഈ അക്സെപ്റ്റൻസിൻ്റെ പ്രശ്നമാണ്, വീട്ടിൽ നിന്നുള്ള അക്സെപ്റ്റൻസിൻ്റെ കുഴപ്പം തന്നെയാണ് അവർ കുറേയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നതും, അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ പോകേണ്ടി വരുന്നതുമൊക്കെ. പിന്നെ മറ്റൊരു കാര്യം പറയാം, അത് പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഈ LGBT കമ്മ്യൂണിറ്റിയും 100% പെർഫെക്റ്റ് ഒന്നുമല്ല. അവരുടെ ഇടയിലും കുറേ റോങ് ഡൂയിങ്സ് നടക്കുന്നുണ്ട്, കുറേ റോങ് ഡൂയിങ്സ് നടക്കുന്നുണ്ട് LGBT കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ തന്നെ. എല്ലാവരും പെർഫെക്റ്റ് അല്ല. അവരുടെ ഇടയിൽ ഒരുപാട് മോശക്കാരുണ്ട്, മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ആളുകളെ കൺഫ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊരു പൊളിറ്റിക്സ് ആയിട്ട് കൊണ്ടു നടക്കുന്ന, ലൈക്ക് ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് ആളുകളെ കൺഫ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ നടക്കുന്ന ആൾക്കാരൊക്കെ ഒബ്വിയസ്ലി ഉണ്ടാവും, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് വളരെ തെറ്റായ കാര്യം തന്നെയാണ്, അതിനെ 100% ഞാൻ വിമർശിക്കുന്നു, 100% ഞാൻ അതിനെ എതിർക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എതിർക്കുന്നു. അതൊന്നും ഹാപ്പൻ ചെയ്യാൻ വേണ്ടി പാടാത്തതാണ്. അപ്പം LGBT കമ്മ്യൂണിറ്റീനെ വിമർശിക്കുന്ന ആൾക്കാർ കൂടുതലും ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് വിമർശിക്കുന്നത്. ഓഫ് കോഴ്സ് നമ്മൾ ഈ കാര്യങ്ങളെന്നെ വിമർശിക്കണം, എതിർക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്, ഇത്തരത്തിലുള്ള പൊളിറ്റിക്സ് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ നമ്മൾ ആ കമ്മ്യൂണിറ്റീനെ മൊത്തത്തിൽ ജനറലൈസ് ചെയ്ത് കണ്ടിട്ട് മോശക്കാരാക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരെയും ഒരു തോണിയെ പിടിച്ച് കയറ്റി വിടേണ്ട കാര്യമൊന്നുമില്ല.
ആ കമ്മ്യൂണിറ്റിയിൽ പെട്ട ഒരുപാട് ആൾക്കാർ വളരെ ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിൽ സ്നേഹത്തോടെ മര്യാദയ്ക്ക് ആർക്കും ഒരു ഉപദ്രവമില്ലാതെ നല്ല ജോലിക്ക് പോയി നല്ല വിദ്യാഭ്യാസം കിട്ടി ജീവിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ മുമ്പോട്ട് പോകുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. ആരെയും ഉപദ്രവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു മോശം ചിന്തയും ഇല്ലാതെ നല്ല രീതിയിൽ ജീവിച്ച് മുമ്പോട്ട് പോകുന്ന ആൾക്കാരുണ്ട്, പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. സോ അവരും ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ കമ്മ്യൂണിറ്റീനെ ജനറലൈസ് ചെയ്തിട്ട് എല്ലാവരേനെയും ഒരു കണ്ണ് കണ്ടിട്ട് ഇവരെല്ലാവരും മോശക്കാരാണ് അല്ലെങ്കിൽ ഇവരെല്ലാവരും കൺഫ്യൂസ് ചെയ്യാൻ നടക്കുന്നവരാണ്, മാനിപ്പുലേറ്റ് ചെയ്യാൻ നടക്കുന്നവരാണ്, കള്ളന്മാരാണ്, ദുഷ്ടന്മാരാണ് എന്നുള്ള രീതിയിൽ നമ്മൾ കാണേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മളെല്ലാം ജനറലൈസ് ചെയ്തിട്ട് കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറയുവാണെങ്കിൽ ഇപ്പോൾ LGBT കമ്മ്യൂണിറ്റിയുടെ വെളിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ എന്താ പെർഫെക്റ്റ് ആണോ? ലെസ്ബിയൻ അല്ലാത്ത, ഗേ അല്ലാത്ത, ട്രാൻസ്ജെൻഡർ അല്ലാത്ത ആളുകളൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണോ? കൊലപാതകികളുണ്ട്, കള്ളന്മാരുണ്ട്, പീഡിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, കുട്ടികളെ പീഡിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, ഫ്രോഡ് പരിപാടികൾ കാണിക്കുന്ന ആൾക്കാരുണ്ട്, ഗാങ്സ്റ്റേഴ്സ് ഉണ്ട്, എല്ലാത്തും മടിത്തരങ്ങൾ കാണിക്കുന്ന ആൾക്കാർ LGBT കമ്മ്യൂണിറ്റിയുടെ വെളിയിൽ നിൽക്കുന്ന കൂട്ടങ്ങളുടെ ഇടയിലും ആക്ച്വലി ഉണ്ട്. അപ്പം നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. അപ്പോൾ നമ്മളിവിടെ LGBT കമ്മ്യൂണിറ്റിയുടെ ഉള്ളിലെടുത്ത് നമ്മൾ അവരെ മാത്രം സ്പെസിഫിക് ആയിട്ട് ഇരുന്ന് പറയേണ്ട കാര്യമില്ല. ഇവിടെ ഏത് കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, ഏത് കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, മനുഷ്യന്മാരുടെ ഏത് കാറ്റഗറിയുടെ ഇടയിലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും എല്ലാത്തിൻ്റെ ഉള്ളിലും നല്ലവരും കെട്ടവരും ഒക്കെ ഉണ്ട്. നല്ലവരും കെട്ടവരും ഒക്കെ ഉണ്ട്, മോശക്കാരും നല്ലവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇത്രയ്ക്കൊക്കെ എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളൂ. ഈ ബിഗ് ബോസ് മലയാളം സീസൺ 6 കൊണ്ട് ആകപ്പാടുണ്ടായൊരു ഉപകാരം എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, ആകപ്പാടുണ്ടായൊരു ഒരു ഒരു ഹാപ്പനിങ് എന്ന് പറയുന്നത് ഈ അഭിഷേക് ജയദീപിൻ്റെ കേസിൽ. എനിക്ക് ആ പയ്യനോട് വിയോജിപ്പൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ കേസിൽ ഈ ആ പയ്യനാണ് മറ്റേ മൂപ്പരുടെ വീഡിയോൻ്റെ താഴെ പോയിട്ട് മറ്റേ അവരുടെ കുട്ടീനെയൊക്കെ ഇൻവോൾവ് ചെയ്ത് മോശമായിട്ടുള്ള കമൻ്റൊക്കെ ഇട്ടതിനോടൊക്കെ എനിക്ക് വിയോജിപ്പുണ്ട്. 100% ഞാൻ അവനെ എതിർക്കുന്നു, 100% ഞാൻ എതിർക്കുന്നു. കാരണം അവ അങ്ങനെ ഇടാൻ വേണ്ടി പാടില്ലാത്തൊരു കമൻറ്റ് തന്നെയാണ് ഇട്ടത് മറ്റേ കൊറിയൻ മല്ലുവിൻ്റെ വീഡിയോൻ്റെ താഴെ. അതിനെ ഞാൻ എതിർത്ത് സംസാരിച്ചിട്ടുള്ളതാണ്. 100% ഞാൻ ഇപ്പോഴും ആ നിലപാടിൽ നിന്ന് ഉറച്ചു നിൽക്കുന്നു. ആ ചെയ്തത് ജയദീപിൻ്റെ ഭാഗത്ത് പറ്റിയ തെറ്റ് തന്നെയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോൻ്റെ അത് വേറൊരു ടോപ്പിക്കായിട്ട് വന്നു എന്ന് മാത്രം. സോ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇത് കുത്തിക്കയറ്റേണ്ട കാര്യമില്ലല്ലോ, വ്യക്തിപരമായിട്ടുള്ള കാര്യം കുത്തിക്കയറ്റേണ്ട കാര്യമില്ലല്ലോ. സോ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിലേക്ക് എത്താതിരുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് സീസൺ 6 ആകെ ഉണ്ടായ ഒരു സംഭവം, ഇതൊരു മെസ്സേജാണ്, ഇതൊരു മെസ്സേജാണ്. അവരുടെ മദർ തന്നെയാണ് ഒരു എക്സാമ്പിൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ്. അതെല്ലാവരും അറിഞ്ഞിരിക്കണം, എല്ലാവരും കണ്ടിരിക്കണം. അവരുടെ മകൻ ഗേ ആണ് എന്നവർ മനസ്സിലാക്കിയിട്ട് അവർ അവൻ്റെ ഐഡൻറ്റിറ്റിയെ അല്ലെങ്കിൽ അവനെ സ്നേഹത്തോടെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്നു. അവനെ അവന് അവനായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നു സ്നേഹത്തോടുകൂടി എന്ന് പറയുമ്പോൾ അതൊരു നല്ല മെസ്സേജാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ഞാൻ ഇത്തരത്തിലുള്ള ആൾക്കാർ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ സ്പെസിഫിക് ആയിട്ട് അങ്ങനെ ഇതൊരു വലിയ അത്ഭുതമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇവരെ വേറെ തരത്തിൽ കണ്ടുകൊണ്ട് ഞാൻ സംസാരിക്കുന്നതല്ല. പക്ഷെ ഇപ്പോഴും ഈ സൊസൈറ്റിയിൽ ഇതൊന്നും മനസ്സിലാക്കാതെ ഇവരെ വേർതിരിച്ച് കാണുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. സോ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പം മനസ്സിലാക്കുക, ഒരൊറ്റ കാര്യം, സിമ്പിൾ ലോജിക്. അച്ഛനമ്മയല്ല, ഒരു സ്ത്രീ പുരുഷൻ, ഈ സ്ത്രീയും പുരുഷനും കൂടിയിട്ട് ലൈംഗികമായി ബന്ധപ്പെടുന്നു. അങ്ങനെ ഒരുപാട് തവണ ബന്ധപ്പെട്ടപ്പോഴായിക്കോട്ടെ, ഒരു തവണ ബന്ധപ്പെടുമ്പോഴായിക്കോട്ടെ, അവിടെ ആ ബന്ധത്തിൽ നിന്ന് സ്ത്രീ പ്രഗ്നൻ്റ് ആവുന്നു, ഒരു കുട്ടി ഉണ്ടാവുന്നു. ആ കുട്ടി ഉണ്ടാവുന്നത് ആ കുട്ടിയുടെ സമ്മതപ്രകാരമല്ല, ഈ മാതാപിതാക്കളുടെയും ഇഷ്ടപ്രകാരം ഉണ്ടാവുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി ചിലപ്പോൾ എന്താ പറയുക, LGBTയിൽപ്പെട്ട ഒരാളാവാം, അതിൻ്റെ പുറത്തു നിന്നുള്ള ഒരാളാവാം, അതെല്ലാം ഹാപ്പൻ ചെയ്യുന്നതാണ്. സോ അത് അത് അക്സെപ്റ്റ് ചെയ്യുക, അവരെ കൂടെ നിൽക്കുക, അവരെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ തന്നെയാണ്. റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് എല്ലാം, ഏത് കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാലും ആ കുഞ്ഞ് അവരുടെയാണ്, മാതാപിതാക്കളുടെയാണ്. അത് അവരുടെ ഇഷ്ടപ്രകാരം വന്നതാണ്.
അവരെ ചവിട്ടിപ്പുറത്താക്കാനും അല്ലെങ്കിൽ അവരുടെ ഐഡൻറ്റിറ്റി ഇന്നതാണെന്ന് അറിയുമ്പോഴേക്കും അവരെ തഴയാനും ഒന്നും നിൽക്കുന്നത് അവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായില്ല, അത് ചെയ്യുന്ന വലിയൊരു തെറ്റ് തന്നെയാണ്. സോ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, പഠിപ്പിക്കുക, നല്ല ലെവലിലേക്ക് എത്തിക്കുക. പുറത്താക്കുമ്പോഴും എഡ്യൂക്കേഷൻ കൊടുക്കാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോഴൊക്കെ ഒരുപാട് രീതിയിൽ അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കും, അവരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ കാണേണ്ടി വരും, അവർ റോങ് ആയിട്ടുള്ള ലെവലിലേക്കൊക്കെ പോകും, മോശക്കാരായി മാറും, അതിനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. പിന്നെ ആത്മഹത്യ പറഞ്ഞ സത്യമാണ്, ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ടും പുറത്താക്കുന്നതുകൊണ്ടുമൊക്കെ മാനസിക സമ്മർദ്ദം കൊണ്ടും ഒക്കെ ഒരു ഹോപ്പ് ഇല്ലാത്തതുകൊണ്ടുമൊക്കെ ആത്മഹത്യകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ ഒരിക്കലും മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന്, സ്വന്തം കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് സൊസൈറ്റി വിട് നോക്കുക വേണ്ട, കൺസിഡർ ചെയ്യണ്ട. അവനവൻ്റെ വീട്ടിലുണ്ടാവട്ടെ ആദ്യം അക്സെപ്റ്റൻസ് മനസ്സിലാക്കുക, അവരെ ഒരു മരണത്തിലേക്കോ ഒരു കുഴിയിലേക്കോ തള്ളിവിടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത്ര പറയാനുള്ളൂ. ശരി, ടേക്ക് കെയർ, ബൈ ബൈ.